ആഘോഷങ്ങളും യാത്രകളും സൗഹൃദ കൂട്ടങ്ങൾക്കിടയിൽ പതിവാകുമ്പോൾ പ്രായത്തെ വെല്ലുന്ന ആഘോഷങ്ങളുമായി രണ്ടുപേർ വ്യത്യസ്തരാകുന്നു. സൗഹൃദത്തിന്റെയും ബിസിനസ് പങ്കാളിത്തത്തിന്റെയും 25ാം വാർഷികം 100 ദിവസത്തെ യാത്ര ചെയ്തുകൊണ്ട് പ്രിയ സുഹൃത്തുക്കൾ ആഘോഷിച്ചപ്പോൾ ലോകത്തിന് ലഭിച്ചത് സൗഹൃദത്തിന്റെ പുത്തൻ പാഠങ്ങളാണ്. തിരുവനന്തപുരം സ്വദേശി രാജുവും ആലപ്പുഴ സ്വദേശി രാജീവുമാണ് സൗഹൃദത്തിന്റെ വാർഷികം വ്യത്യസ്തമായി ആഘോഷിച്ചത്. ഇന്ത്യ മുഴുവൻ ബൈക്കിൽ 100 ദിവസം യാത്ര ചെയ്യുക. പറയും പോലെ എളുപ്പമല്ല കാര്യങ്ങൾ. ദുർഘടമായ പാതകളും തണുപ്പും ചൂടുമെല്ലാം സഹിച്ച് കിലോമീറ്ററുകൾ താണ്ടിയുള്ള സഞ്ചാരം. എന്നാൽ അത് സൗഹൃദം എന്ന അതിരില്ലാത്ത ആകാശത്തിന് താഴെ കൂടിയാവുമ്പോൾ അതിന്റെ സുഖമൊന്ന് വേറെ തന്നെയെന്ന് ഈ സുഹൃത്തുക്കൾ അടിവരയിടുന്നു. ഫെബ്രുവരി 4-ന് തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ നിന്ന് ആരംഭിച്ച യാത്ര ഇന്ത്യ മുഴുവൻ ചുറ്റി 99ാം ദിവസം കന്യാകുമാരിയിലെത്തി. 100ാം ദിവസം പൂജപ്പുരയിലെ ഇരുവരുടെയും വിഷൻ ഗ്രാഫിക്സ് എന്ന സ്ഥാപനത്തിന് മുന്നിൽ യാത്ര അവസാനിപ്പിച്ചു. അപ്പോഴേക്കും ഇവരുടെ പുത്തൻ ബൈക്കുകൾ 18,000 കിലോമീറ്റർ പൂർത്തിയാക്കിയിരുന്നു. ജമ്മു കാശ്മീർ, ഹിമാചൽ, ഉത്തരാഖണ്ഡ് തുടങ്ങിയ ഇടങ്ങളിലെ ദുർഘട പാതകൾ വിഷമിപ്പിച്ചെങ്കിലും സൗഹൃദത്തിന്റെ സ്മൂത്തായ ട്രാക്ക് ഇരുവർക്കു മുന്നിലും വഴികാട്ടിയായി. മെയ് 14-ന് ഇന്ത്യ എക്സ്പെഡിഷൻ ഇൻ 100 ഡേയ്സ് ഓൺ ബൈക്സ് എന്ന യാത്ര അവസാനിച്ചപ്പോൾ ഇരുവർക്കും സ്വന്തമായത് മറക്കാനാവാത്ത ഒട്ടേറെ നല്ല അനുഭവങ്ങളും കാഴ്ചകളും. ന്യൂസ് ഡെസ്ക് ജയ് ഹിന്ദ് ന്യൂസ്. അതിഥി 100 ദിവസം കൊണ്ട് ഇന്ത്യ മുഴുവൻ ബൈക്കിൽ ചുറ്റി സഞ്ചരിച്ച രണ്ട് അപൂർവ വ്യക്തിത്വങ്ങൾ, ശ്രീ ആർ രാജീവും BV രാജുവും. ഇരുവരും നമസ്തേ കേരളത്തിൽ അതിഥിയായി തത്സമയം എത്തിയിട്ടുണ്ട്. ഏറെ ആദരവോടെ ഇരുവരെയും നമസ്തേ കേരളത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം നമസ്തേ കേരളത്തിലേക്ക്. 100 ദിവസം കൊണ്ട് ഇന്ത്യ മുഴുവൻ ചുറ്റി സഞ്ചരിക്കുക എന്ന ഒരു വലിയ ദൗത്യവുമായി ഇറങ്ങിയ നിങ്ങൾ അത് വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു. അതായത് 18,000 കിലോമീറ്ററാണ് ഇതുവരെ നിങ്ങൾ ബൈക്കിൽ സഞ്ചരിച്ചത്. ഒരിക്കലും ഒരു അപൂർവ നേട്ടം എന്നല്ലാതെ ഇതിനെ മറ്റൊരു രീതിയിലും നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായിരുന്നു ഈ ഒരു ആശയത്തിന് പിന്നിൽ? ആദ്യം തന്നെ പ്രേക്ഷകരോട്. ഇത് വന്നിട്ട് 18,000 കിലോമീറ്റർ തേക്കുക എന്നുള്ളതല്ല നമ്മുടെ ഒരു ലക്ഷ്യം. ഒക്കെ എൻ്റെ സുഹൃത്ത് രാജീവ് 10-30 വർഷമായിട്ട് ബുള്ളറ്റ് ഓടിക്കുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളി കൂടെ എൻ്റെ അടുത്ത് പറയുമായിരുന്നു, ഇങ്ങനെ നമുക്ക് എവിടെയെങ്കിലും ദൂരയാത്ര പോവാം എന്നുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ അതിന് നമ്മുടെ ബിസിനസ്സൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ ഒരു സമയം കിട്ടാറില്ല. ഇപ്പം ഈ വർഷം 25 വർഷം നമ്മൾ പൂർത്തിയാക്കി. നമ്മുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെയും ബിസിനസ്സിൻ്റെയും 25 വർഷം പൂർത്തിയാക്കിയ ഈ സമയത്ത് എനിക്കൊരു ആശയം തോന്നി, അങ്ങനെ നമുക്കൊരു ബുള്ളറ്റിൽ യാത്ര ചെയ്താലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ 2 ബുള്ളറ്റ് പുതിയതായിട്ട് വാങ്ങിയിട്ട് അതിൽ യാത്ര തുടങ്ങി. അത് ദൂരം എത്ര കിലോമീറ്റർ പോകണം എന്നുള്ളതല്ല, ഇന്ത്യ മുഴുവൻ കാണുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു ആഗ്രഹം. അങ്ങനെ 25ാമത്തെ വർഷം നമ്മൾ ഇന്ത്യ മുഴുവനും എല്ലാ സ്റ്റേറ്റുകളിലും യാത്ര ചെയ്ത് 18,000 കിലോമീറ്റർ പൂർത്തിയാക്കി. സാറിലേക്ക് വന്നാല് സുഹൃത്ത് മുന്നോട്ട് വെച്ചൊരു ആശയം തുടക്കത്തിൽ ഒരു അത്ഭുതം തോന്നിയോ? അത് പ്രാവർത്തികമാക്കാൻ കഴിയുമെന്ന് നമുക്ക് തോന്നിയോ? ശരിക്കും തീർച്ചയായിട്ടും അത്ഭുതകരമായിരുന്നു. കാരണം ഞങ്ങളുടെ ഈ ബിസിനസ്സില് നമുക്ക് 100 ദിവസമൊക്കെ ഇതിൽ നിന്ന് വിട്ടു നിൽക്കുക എന്ന് പറയുന്നത് ഒരു അപ്രായോഗികമായിട്ടുള്ളൊരു ആശയം തന്നെയാണ്. പക്ഷേ ഇദ്ദേഹം അതിന് വളരെ പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങൾ കാണുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹം തന്നെ അത്തരം ഒരു സജഷൻ വെച്ചപ്പോൾ എനിക്ക് പിന്നെ അതിനകത്ത് പിന്തിരിഞ്ഞ് നോക്കേണ്ടതായിട്ട് വന്നില്ല. കാരണം അതിൻ്റെ എല്ലാ വശങ്ങളും ആലോചിച്ച് അതിൻ്റെ പ്രാക്ടിക്കലായിട്ട് അത് നടക്കും എന്ന് ഉറപ്പുള്ള ഒരു കാര്യമാണെങ്കിൽ അദ്ദേഹം അത് അങ്ങനെ ഒരു സജഷൻ വെക്കുള്ളൂ. അപ്പോൾ ഞാനും പിന്നെ ധൈര്യമായിട്ട് എൻ്റെ ഒരു ആഗ്രഹം, പഴയകാല അദ്ദേഹം പറഞ്ഞ പോലെ നേരത്തെ തൊട്ടുള്ള ഒരു ആഗ്രഹമാണ്. അപ്പോൾ അത്
ശരിയായ സമയം ഇത് തന്നെയാണെന്ന് തോന്നി ഞങ്ങൾ രണ്ടുപേരും കൂടെ അതിന് പുറപ്പെടുകയായിരുന്നു. ബൈക്ക് റൈഡിംഗ് ഇന്ന് വളരെ പ്രചാരമുണ്ട്. എന്നാൽ നിങ്ങളുടെ ഈ യാത്ര വ്യത്യസ്തമാകുന്നത് പല ഘടകങ്ങൾ കൊണ്ടും. കാരണം ഇരുവരുടെയും പ്രായം, ഒരാളിന് 57 വയസ്സ്, മറ്റൊരാളിന് 52 വയസ്സ്. അത്തരത്തിൽ പ്രായം ഒരു വെല്ലുവിളിയായിരുന്നോ ഈ യാത്രയ്ക്ക്, ഈ ഒരു തീരുമാനമെടുക്കുമ്പോൾ? അല്ല, പ്രായം അങ്ങനെ ഒരു വെല്ലുവിളി ആയിരുന്നില്ല. ഈ യാത്ര നല്ല സുഖമായിട്ട് തന്നെ നമ്മൾ ചെയ്തു. ഞങ്ങൾ പ്ലാൻ ചെയ്ത പോലെ ഒരു 100 ദിവസം, ഒരു ദിവസം എത്ര ദൂരം പോകാം നമുക്കൊരു കണക്കുണ്ടായിരുന്നു. അതുപോലെ യാത്ര ചെയ്തു. പക്ഷേ ഇടയ്ക്ക് ഞങ്ങൾ ആവറേജ് ഒരു 200-250 കിലോമീറ്റർ പോകാനാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ പല സ്ഥലത്തിലും നമുക്ക് ഡെസ്റ്റിനേഷനിൽ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് 150 മുതൽ 600 കിലോമീറ്റർ വരെ ഓടിച്ച ദിവസങ്ങളുണ്ട്. എന്നാലും നമുക്ക് ആരോഗ്യത്തിനോ ശാരീരികമായ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. സമാനമായ ഒരു അനുഭവം തന്നെയായിരുന്നോ താങ്കൾക്കും? തീർച്ചയായിട്ടും വണ്ടി ഓടിക്കുന്നത് എനിക്ക് പൊതുവെ വളരെ ആഹ്ലാദകരമായ കാര്യമാണ്. അത് പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ഇന്ത്യയിലെ നമ്മൾ കണ്ടിട്ടില്ലാത്ത മേഖലകളിലൂടെ വാഹനം ഓടിക്കുമ്പോൾ ഓരോ ദിവസവും നമുക്ക് പുതിയ അനുഭവങ്ങളാണ് ആ യാത്രയിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ എന്നും ആ ഫ്രഷ്നെസ് നമ്മുടെ യാത്രയിലുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സ് പുതിയ പുതിയ കാഴ്ചകൾക്കായിട്ട് ഇങ്ങനെ കാത്ത് ഇരിക്കുകയായിരുന്നു. വളരെ സുഖകരമായ രീതിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും അപകടങ്ങളും ഒക്കെ യാത്രയുടെ ഭാഗമാണ്, അത് നമുക്കറിയാം. എങ്കിലും യാത്ര ചെയ്യാനുള്ള ആവേശം ഇതിനെയൊക്കെ കടന്ന് മുന്നോട്ട് പോകാൻ നമുക്ക് പ്രേരകമായി എന്നുള്ളതാണ് സത്യം. ഇത് കൂടാതെ വഴിയിൽ ജനങ്ങൾ ഞങ്ങളെ എൻകറേജ് ചെയ്തത് നമുക്ക് വലിയൊരു ശക്തി നമുക്ക് തന്നായിരുന്നു. പോകുന്ന വഴിയിൽ നമ്മൾ കാണുമ്പം വണ്ടി നിർത്തി നമുക്ക് ഷേക്ക് ഉണ്ട് തന്നിട്ട് പോകുന്നതും വീഡിയോ എടുക്കുന്നതും, അതുകൂടാതെ പല സ്ഥലങ്ങളിലും നമ്മൾ അവിടുത്തെ ആൾക്കാർ ഞങ്ങളെ വിളിച്ച് വീട്ടിൽ കൊണ്ടുപോയി സൽക്കരിക്കുകയും അങ്ങനെയൊക്കെ ചെയ്ത അനുഭവങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് ശക്തി തരുന്ന ഒരു രീതിയിലാണ് നടന്നത്. യാത്രയിലുടനീളം സ്വാഭാവികമായും വലിയൊരു പിന്തുണ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാകാം. ഒരുപക്ഷെ ഈ യാത്രയ്ക്ക്, അതായത് ഒറ്റ യാത്രയിൽ ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുക എന്ന ഒരു വലിയ ലക്ഷ്യവുമായി നിങ്ങളിരുവരും പുറപ്പെട്ടപ്പോൾ, അല്ലെങ്കിൽ അതിന് തയ്യാറായപ്പോൾ, ഒരുപക്ഷെ ബന്ധുക്കളിൽ നിന്നോ അല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ നിന്നോ തുടക്കത്തിൽ ഒരു പിന്തുണ സ്വാഭാവികമായും ലഭിച്ചിട്ടുണ്ടാകില്ല എന്നാണ് ഞാൻ കരുതുന്നത്. എങ്ങനെയായിരുന്നു സുഹൃത്തുക്കളുടെയും അതുപോലെ തന്നെ റിലേറ്റീവ്സിന്റെ ഒക്കെ ഒരു ആദ്യ പ്രതികരണം? ശരിക്കും ഇത്തരം ഒരു യാത്ര ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഒന്ന് ഇത് പ്രായോഗികമാണോ എന്നുള്ളൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടാകും. കാര്യം ഇന്ത്യ മുഴുവൻ ഒരൊറ്റയടിക്ക് സഞ്ചരിച്ച് വരിക എന്ന് പറയുന്നത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് പ്രാക്ടിക്കലി ചെയ്തു തീർക്കാൻ കഴിയുന്നതല്ല എന്നൊരു ധാരണയാണ് പൊതുവെ ആളുകൾക്കുള്ളത്. ഞങ്ങൾക്കും സംശയം ഉണ്ടായിരുന്നു ഇത് ഞങ്ങളെ കൊണ്ട് സാധിക്കുമോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ യാത്ര പുറപ്പെടുമ്പോൾ ഞങ്ങൾ ആരെയും ഈ യാത്രയെക്കുറിച്ച് അറിയിക്കാതെ ഏതാണ്ട് രഹസ്യമായിട്ടാണ് ഇത് തുടങ്ങിയെന്ന് പറയാം. വളരെ അടുത്ത സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും മാത്രമേ ഇത്തരം ഒരു യാത്രയെക്കുറിച്ച് അറിയുമായിരുന്നുള്ളൂ. അവർ തന്നെ ഇതിന്റെ അപകട സാധ്യതയും മറ്റും മനസ്സിലുള്ളത് കൊണ്ടാവാം ഇത് ആവശ്യമാണോ, ശരിക്കും ആലോചിച്ചിട്ടാണോ ഇത് ചെയ്യുന്നത് എന്നുള്ള മട്ടിൽ ഉള്ള ഒരു സംശയമാണ് എല്ലാവരും തുടക്കത്തിൽ ഞങ്ങളോട് പ്രകടിപ്പിച്ചത്. പക്ഷെ ഇദ്ദേഹത്തിന്റെ കുടുംബത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ഒക്കെ ഇതിനെ അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. അവരൊക്കെ ഈ ഒരു യാത്ര നടത്തുന്നതിന് എല്ലാവിധ പിന്തുണയും അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്നുണ്ടായി. എൻ്റെ കുടുംബത്തിലാണെങ്കിൽ അവർക്കൊക്കെ ഒരു ഭയമായിരുന്നു, ഇങ്ങനെ ഒരു യാത്ര ചെയ്യുന്നത് നന്നായിരിക്കുമോ എന്നുള്ളതിനെ കുറിച്ച്. എന്തായാലും ഞങ്ങളുടെ യാത്ര ചെയ്യാനുള്ള തീരുമാനം ഞങ്ങൾ എടുത്തു. പിന്നെ മറ്റൊന്നും അവിടെ തടസ്സമായില്ല എന്നുള്ളതാണ് സത്യം. യാത്ര വിജയകരമായി തിരിച്ചെത്തിയപ്പോൾ ചെയ്തു തീർക്കാൻ കഴിയുമോ എന്ന് സംശയമുള്ള ഒരു സംഗതി, അത് വിജയകരമായിട്ട്, പ്രത്യേകിച്ച് 18,000 കിലോമീറ്ററിൽ 2 വീലറാണ്. ഏത് സമയവും ഒരു ചെറിയ തടസ്സം ഉണ്ടായാൽ പോലും നമുക്ക് അപകടങ്ങൾ ഉണ്ടാകാം. വളരെ ആക്സിഡന്റും ഉണ്ടാകാതെ സ്വന്തം നാട്ടിൽ അല്ലെങ്കിൽ വീട്ടിൽ തിരിച്ചെത്തുക എന്ന് പറയുന്നത് എല്ലാവർക്കും സന്തോഷം ഉണ്ടാക്കുന്ന ഒരു സംഗതിയായിരുന്നു. റൂട്ട് മാപ്പ് തയ്യാറാക്കണം, ഇത്രയും വലിയൊരു യാത്രയ്ക്ക് കണ്ടീഷനുള്ള വാഹനം വേണം, പോകുന്ന സ്ഥലങ്ങളെ കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാക്കണം. അത്തരത്തിൽ ഒരു ആരുടെയൊക്കെ സഹായമാണ് ഇത്തരത്തിൽ ലഭിച്ചത്? എങ്ങനെയായിരുന്നു അതിനു വേണ്ടിയുള്ള ഒരു പദ്ധതി തയ്യാറാക്കിയത്? അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങള് ഈ വാഹനത്തിന്റെ കാര്യത്തിലൊക്കെ പല നോക്കിയെങ്കിലും അവസാനമാണ് നമുക്ക് ഇതിന് ആപ്റ്റായിട്ടുള്ള വാഹനം ഈ തണ്ടർബേർഡ് എന്ന് പറഞ്ഞിട്ട് വാഹനമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. അതൊരു ക്രൂസർ ബൈക്കാണ്, അത് ദൂരയാത്ര ചെയ്യാനുള്ള ബൈക്കാണ്. ഇന്ത്യയിൽ കിട്ടുന്നതിൽ
ഏറ്റവും നല്ല ബൈക്ക് ഇതാണെന്നുള്ള മനസ്സിലാക്കിയിട്ടാണ് ആ വണ്ടി നമ്മൾ കഴക്കൂട്ടത്തിലുള്ള കൺസെപ്റ്റിൽ നിന്നാണ് അത് വാങ്ങിച്ച് നമ്മളത് ഉപയോഗിച്ചത്. നല്ല വണ്ടി തന്നെയാണ്. നമ്മൾ യാത്രയിൽ ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഉണ്ടായില്ല. പിന്നെ യാത്രാ റൂട്ടിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഗൂഗിൾ മാപ്പും ഇതെല്ലാം നോക്കിയിട്ടാണ് യാത്ര റൂട്ട് നമ്മൾ നോക്കിയത്. ഒരിക്കലും ഈ യാത്ര എളുപ്പമായിരുന്നില്ല എന്ന് താങ്കൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കാരണം വളരെ ദുർഘടം നിറഞ്ഞ പാതകളിലൂടെ സഞ്ചരിക്കേണ്ടി വന്നു ഇരുവർക്കും. പ്രത്യേകിച്ചും ജമ്മു കാശ്മീർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ, അതുപോലെ തന്നെ രാജ്ഘട്ടിലെ മലനിരകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ ബൈക്കിൽ സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ട്. എങ്ങനെ ഓർക്കുന്നു ആ ഒരു അനുഭവങ്ങളൊക്കെ ഇപ്പോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജമ്മു കാശ്മീരിൽ പോകുന്ന സമയത്ത് ഞങ്ങൾ ഒരു രാത്രി ഒരു 7 മണിക്കൊക്കെയാണ് ജമ്മു കാശ്മീർ വന്നായിരുന്നു. അപ്പൊ ചെറുതായിട്ട് നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ റൂം എടുത്ത് സ്റ്റേ ചെയ്യായിരുന്നു. അടുത്ത ദിവസം രാവിലെ റൂമിൽ നിന്ന് ഇറങ്ങി നോക്കിയപ്പം വെളിയിൽ ഭയങ്കര പ്രകാശം, നോക്കിയപ്പം മഞ്ഞ് വീഴ്ചയായിരുന്നു. അത് 3 ദിവസം 2 ഗ്ലാസ് മാത്രം കാണുന്ന രീതിയിൽ മൊത്തം മറഞ്ഞു പോയായിരുന്നു. പക്ഷെ 3ാമത്തെ ദിവസം നമ്മൾ ഇതെല്ലാം മാറ്റി യാത്ര ചെയ്യാൻ നമുക്ക് പറ്റി. വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടായില്ല. അതുപോലെ തന്നെ തിരിച്ചു വരുന്ന സമയത്ത് ലാൻഡ് സ്ലൈഡിങ് ഉണ്ടായിരുന്നു. ലാൻഡ് സ്ലൈഡിങ്ങിൽ അവിടെ BSF ഒരു വണ്ടി മാത്രമേ ആദ്യം വിടത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പിന്നെയും ലാൻഡ് സ്ലൈഡിങ് വരുന്നുണ്ടോ നോക്കിയിട്ടാ അടുത്ത വണ്ടി വിടുന്നത്. അങ്ങനെയുള്ള ഒരു അനുഭവമൊക്കെ നമുക്കുണ്ടായി. സാറിലേക്ക് വന്നാല് തീർച്ചയായും ഈ ഒരു യാത്രയിൽ ഒരുപാട് വ്യത്യസ്തമായ അനുഭവങ്ങൾ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകും. എങ്കിലും ഈ ദുർഘടം നിറഞ്ഞ ഈ ഒരു യാത്ര അത്തരത്തിൽ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരിക്കലും മറക്കാനാകാത്ത ഒരു അനുഭവം. ഞങ്ങള് രാജസ്ഥാനിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇത് ഞാൻ ഈ കാര്യം പറയാൻ കാരണം എന്താ വെച്ചാല് സാധാരണ ക്ലോസ് ചെയ്തിരിക്കുക, എന്നിട്ട് ഒരു ചെറിയ വഴി കൂടെ വണ്ടി തിരിച്ചുവിട്ടു. അപ്പൊ അത് ഒരു ചെറിയൊരു അവൽ കൂടെ കടന്ന് ഹൈവേയുടെ മറ്റൊരു ഭാഗത്ത് ചെന്ന് നമ്മൾ തിരിച്ച് വീണ്ടും ഹൈവേയിൽ കയറണം. അങ്ങനെ ഒരു സ്ഥലത്താണ് ഈ അങ്ങോട്ട് കയറുമ്പോൾ നമുക്ക് വഴികൾ എങ്ങോട്ടാണ് എന്ന ദിശ ആരോടെങ്കിലും ഒക്കെ ചോദിക്കാതെ നമുക്ക് പോകാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഒരു വലിയ സൈൻ ബോർഡുകളും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു വലിയ ടൗണൊന്നും അല്ല, ചെറിയൊരു പട്ടണം, കൊച്ചു പട്ടണം. ഞങ്ങളവിടെ നിർത്തി ഒരാളോട് തിരിച്ച് ഹൈവേയിൽ കയറാനുള്ള വഴി ചോദിക്കാനായിട്ട് നിർത്തിയപ്പോൾ 2 ചെറുപ്പക്കാര് ഞങ്ങൾക്കെതിരെ വരുമായിരുന്നു. ഞങ്ങൾ പോകുന്ന ദിശയിൽ നിന്ന് എതിരെ വന്ന ആളുകൾ ഞങ്ങൾ ഈ സംശയം ചോദിക്കുന്ന കേട്ടുകൊണ്ട് അടുത്ത് നിർത്തിയിട്ട് അദ്ദേഹം ബൈക്ക് ഓടിക്കുന്ന ആ ചെറുപ്പക്കാരൻ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് ഹൈവേ പോകാനാണോ? അപ്പൊ ഞങ്ങൾ പറഞ്ഞു അതെ, അവിടെ റോഡ് ക്ലോസ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഹൈവേയിലോട്ട് തിരിച്ച് കയറാനായിട്ട് ഇതുവഴി പോകണം. ഞങ്ങൾ പുറകെ ചെല്ലാൻ ആവശ്യപ്പെട്ടു. ഞങ്ങൾ കുറച്ചു നേരം ഇയാളുടെ പുറകെ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു സംശയം തോന്നി. കാര്യം ഈ പോകുന്ന വഴികളൊക്കെ വളരെ ഇടുങ്ങിയ റോഡുകളും ആൾതാമസം കുറഞ്ഞ സ്ഥലങ്ങളിൽ കൂടെയൊക്കെയാണ് ഈ മുന്നേ ഇദ്ദേഹം ബൈക്കിൽ പോകുന്നത്. അദ്ദേഹത്തിന്റെ കൂട്ടുകാരനും ആ ബൈക്കിലുണ്ട്. അപ്പൊ ഞങ്ങളുടെ 2 പേരുടെയും മനസ്സിലൊരു സംശയമുണ്ട്, ഞങ്ങൾക്ക് അറിയാത്ത ഈ സ്ഥലത്ത് ഇവര് ഞങ്ങൾ എങ്ങോട്ടാണ്, ആളില്ലാത്ത ഏതെങ്കിലും സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്ക് ഇവരുടെ കൂട്ടുകാരെങ്കിലും ഒക്കെ അവിടെ നിന്ന് നമ്മളെ ഉപദ്രവിക്കാനുള്ള ഇത്തരം ഭയങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ ഉണ്ടാകും. പക്ഷെ ഞങ്ങളങ്ങ് കഴിയുന്ന വളരെ ഇടുങ്ങിയ വഴികളിൽ കൂടെ ഒക്കെ ഇത് കൊണ്ടുപോയി ഒരു 2-3 കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് ഇദ്ദേഹം ഹൈവേയിലെത്തി. ഈ ബ്ലോക്ക് ചെയ്തിരുന്ന സ്ഥലത്തിന്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ വശം ബ്ലോക്ക് ചെയ്തിരുന്ന സ്ഥലത്തിന്റെ തൊട്ടപ്പുറത്തായിട്ട്, അതായത് ആ ബ്ലോക്കിങ് എവിടെയാണോ തീരുന്നത് അതിന്റെ തൊട്ടപ്പുറത്തുള്ള ഹൈവേയിലെ ആ സ്ഥലത്ത് ഞങ്ങളെ കൊണ്ട് എത്തിച്ചിട്ട് പറഞ്ഞു, ഇത് ഈ വഴി തിരിച്ചുവിട്ട വണ്ടികളൊക്കെ പോകുന്ന വഴിയിൽ കൂടെ അല്ല നിങ്ങളെ ഞങ്ങൾ കൊണ്ടുവന്നത്, കാരണം ഇവിടെ ഹൈവേയിൽ എത്തിച്ചതാണ്. പക്ഷെ എനിക്ക് അത്ഭുതം ഒന്നും തോന്നിയത്, ഞങ്ങൾക്ക് 2 പേർക്കും തോന്നിയത് ഈ 2 ചെറുപ്പക്കാര് ഞങ്ങൾക്കെതിരെയുള്ള വഴിയിൽ എങ്ങോട്ടോ പൊക്കൊണ്ടിരുന്നവരാണ് ഞങ്ങളെ ഈ ഹൈവേയിൽ എത്തിക്കാൻ വേണ്ടി അവരുടെ യാത്ര കുറച്ചു നേരത്തേക്ക് നിർത്തി വെച്ചിട്ട് ഞങ്ങൾക്ക് ഹൈവേയിലോട്ടുള്ള വഴി കാണിച്ചു തന്നത്. ഏതാണ്ട് 3-4 കിലോമീറ്റർ അവർ ഞങ്ങൾക്ക് വേണ്ടി അതിൻ്റെ ഒരു ആവശ്യമുള്ളവരല്ല. അവര് സ്വയമേവ മുന്നോട്ട് വന്ന് ഇങ്ങനെ ഒരു സഹായം ചെയ്തപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ ഇത്രയും നന്നായിട്ട് മറ്റുള്ളവരോട് അല്ലെ യാത്ര ചെയ്യുന്നവരോട് പെരുമാറുന്നുണ്ടെന്ന് യാത്ര ഒരുപാട് നമ്മൾ പാഠമാണ് ഈ ഒരു അനുഭവത്തിൽ നിന്ന് ഞങ്ങൾക്ക് തോന്നിയത്. വളരെ ഹൃദ്യമായ ഒരു അനുഭവമായിരുന്നു. കാര്യം സഹായിക്കാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടിയാണ് നമ്മളെ ആ സന്ദർഭത്തിൽ അവർ സഹായിച്ചത്. അതിനുവേണ്ടി അവർ വലിയൊരു മുൻകൈ എടുത്ത്
വന്നത് ശരിക്കും നമ്മളെ ഒന്ന് നമ്മുടെ നാട്ടിലെ ഇത്തരം സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് പെരുമാറുന്നതെന്നുള്ളതിനെ കുറിച്ച് ഒന്ന് ഓർക്കാൻ വരുന്ന നാടാണ് നമ്മുടേത്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ നമ്മുടെ അതിഥികളോട് പെരുമാറേണ്ട രീതിയെക്കുറിച്ച് നമുക്ക് ചില പുതിയ പാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നതായിരുന്നു ഈ ഒരു അനുഭവം. തീർച്ചയായും ഒരുപാട് വ്യത്യസ്തമായ അനുഭവങ്ങൾ യാത്രയിൽ ഉടനീളം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനു മുമ്പ് നിങ്ങളിവിടെ സൂചിപ്പിച്ചത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ യാത്രക്കിടയിൽ ഉണ്ടായി. ഇപ്പോൾ കാശ്മീരിലെത്തിയപ്പോൾ മഞ്ഞുവീഴ്ച മൂലം യാത്ര നിർത്തിവെക്കേണ്ടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അത്തരത്തിൽ ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ അതിജീവിക്കേണ്ടി വന്ന ഘട്ടത്തിൽ എപ്പോഴെങ്കിലും തോന്നിയിരുന്നോ ഈ യാത്ര മതിയാക്കി മടങ്ങാം, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു യാത്ര വേണ്ടിയിരുന്നില്ല എന്ന്? ഒരിക്കലും അങ്ങനെ വിചാരിച്ചിട്ടില്ല. ഇത് യാത്ര ഇത്രയും ബുദ്ധിമുട്ടുണ്ടാകുന്ന അതേ സമയത്ത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം വരുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. ഇതുപോലെ അദ്ദേഹം പറഞ്ഞ മാതിരി 2 മൈപ്പൂരിൽ കൊണ്ടുപോയി നമ്മളെ സൽക്കരിച്ചത്, നൈനിറ്റാളിൽ ഇതുപോലെ തന്നെ വേറൊരു പാർട്ടി ഒരു ഫ്രണ്ടല്ല നമുക്കറിയാത്ത ഒരു അൺനോൺ പേഴ്സൺ ഞങ്ങളെ വീട്ടിൽ കൊണ്ടുപോയി സൽക്കരിച്ചത്, ഇതെല്ലാം നമ്മളെ എൻകറേജ് ചെയ്യുന്ന രീതിയിൽ അത്തരം കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. വ്യത്യസ്തമായ ഒരുപാട് അനുഭവങ്ങൾ, നിരവധി ജീവിതങ്ങൾ നേരിട്ട് കാണാൻ അവസരം ലഭിച്ചു. വിവിധ സംസ്കാരം, വിവിധ ഭാഷ, വിവിധ ആചാരങ്ങൾ, അങ്ങനെ പലതും. എങ്ങനെ നോക്കുന്ന സമയത്ത് ഇന്ത്യയുടെ മറ്റു സ്ഥലങ്ങളിലെല്ലാം ആളുകളെല്ലാം വളരെ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. നമുക്ക് അത്തരം കഷ്ടപ്പാട് നമുക്കില്ല. നമ്മുടെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അവരൊക്കെ എക്സ്ട്രീം ക്ലൈമറ്റിൽ ജീവിക്കുന്നവരാണ്. വളരെ കഷ്ടപ്പാടും വളരെ കുറഞ്ഞ വേതനവും കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. പക്ഷേ കേരളം ഒരു ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും ഒരു നല്ല സ്ഥലം ഇന്ത്യയിൽ വേറെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ എല്ലാ തരം ടെറൈനും ഉണ്ട്. കടലുണ്ട്, മലയുണ്ട്, കായലുണ്ട്, പ്ലെയിൻ ലാൻഡുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ മറ്റ് നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ ഒന്നിൽ മലയായിരിക്കും, മഞ്ഞായിരിക്കും, അല്ലെങ്കിൽ പ്ലെയിൻ ലാൻഡായിരിക്കും. അങ്ങനത്തെ ഒരു ടെറൈനായിരുന്നു. അതുകൊണ്ട് കേരളം നല്ലൊരു സ്ഥലമാണ്. നമുക്ക് ആ കേരളം പോലെയുള്ള നല്ലൊരു സന്തോഷം നമുക്കുണ്ട്. തീർച്ചയായും ഈ യാത്രയിൽ കിട്ടിയ ഒരുപാട് നല്ല അനുഭവങ്ങൾ നമ്മുടെ മറ്റു ആളുകളിലേക്കും പുതിയ തലമുറയിലേക്കും ഒക്കെ പകർന്ന് നൽകേണ്ടതുണ്ട്. അതിനുവേണ്ടി ഒരു ഫേസ്ബുക്ക് പേജ് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഇത്തരം ചിത്രങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന മറ്റു പ്രവർത്തനങ്ങൾ, ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ എന്താണ്? എന്റെ പേരിൽ രാജ് BB എന്നുള്ള ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട്. അതിനകത്ത് ഈ യാത്രയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഇട്ടിട്ടുണ്ട്. ഭാവിയിൽ ഇതുപോലെ റൈഡേഴ്സിന് എന്തെങ്കിലും സഹായങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഫേസ്ബുക്ക് വഴി കോൺടാക്ട് ചെയ്യാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ നമുക്കൊരു ഇന്ത്യ എക്സ്പീഡിഷൻ ഇൻ 100 days എന്നുള്ള ഒരു ഇമെയിലുണ്ട്. അതിനകത്തും നമ്മൾ എന്തെങ്കിലും സംശയമോ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അതിൽ നമ്മൾ പറഞ്ഞ് അവർക്ക് വേണ്ട ഹെൽപ്പ് നമുക്ക് ചെയ്യാൻ പറ്റും. അവസാനമായി നമ്മുടെ പുതിയ തലമുറയിലെ ബൈക്ക് റൈഡേഴ്സിനോട് എന്താണ് ഇരുവർക്കും പറയാനുള്ളത്? ബൈക്ക് റൈഡിങ് എന്ന് പറയുന്നത് ഏറ്റവും രസകരമായ അനുഭൂതി ഉളവാക്കുന്ന ഒരു സംഗതി തന്നെയാണ്. കാര്യം നമ്മൾ മറ്റേത് തരം വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നതിനേക്കാളും യാത്ര രസകരമാകുന്നത് ബൈക്ക് യാത്രയിലാണ്. കാരണം നമ്മൾ പോകുന്ന സ്ഥലങ്ങളുടെ സവിശേഷതകൾ, അവിടുത്തെ ചൂട്, അവിടുത്തെ തണുപ്പ്, മഞ്ഞാണെങ്കിൽ മഞ്ഞിന് ഒരുപാട് ബുദ്ധിമുട്ടുകളും ബൈക്ക് യാത്രയിൽ ഉണ്ടാകാം. പക്ഷെ അതൊക്കെ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കതൊന്നും വലിയ പ്രശ്നമായി തോന്നുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്പസാഹസിക ബുദ്ധി, ഇതുപോലെയുള്ള ദൂരയാത്രകളൊക്കെ ചെയ്യണമെങ്കിൽ ഒരല്പം സാഹസിക ബുദ്ധി വേണം. അതുപോലെ ഏറ്റവും പ്രാഥമികമായ കാര്യമാണ്. കാരണം നമ്മൾ പോയ സ്ഥലത്ത് തിരിച്ചെത്തുക എന്നുള്ളതാണ്. എന്നാലേ വീണ്ടും യാത്രകൾ നമുക്ക് ചെയ്യാൻ കഴിയൂ. അപ്പോൾ പ്രായത്തിന്റെ എടുത്തുചാട്ടങ്ങൾ ഉണ്ടാവാതെ ഒരു ഗ്രൂപ്പായിട്ടൊക്കെ സഞ്ചരിക്കുക. ആ ഗ്രൂപ്പിൽ എപ്പോഴും വളരെ പക്വതയുള്ള ആളുകൾ ഉണ്ടാവുക. പക്വത എന്ന് പറയുമ്പോൾ പ്രായം കൊണ്ടുള്ള പക്വതയല്ല, ചെറുപ്പക്കാരിൽ തന്നെ ഈ കാര്യങ്ങളെ പക്വതയോടെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ അവരെ കൂടെ നമ്മുടെ യാത്രയിൽ പങ്കെടുപ്പിച്ച് ഗ്രൂപ്പുകളായിട്ട് യാത്ര ചെയ്താൽ ജീവിതത്തിൽ ഒരുപാട് പുതിയ പുതിയ അനുഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കാം. പിന്നെ നമ്മുടെ രാജ്യത്തെക്കുറിച്ച് നമുക്ക് നല്ല ഉൾക്കാഴ്ച, ശരിയായ ഉൾക്കാഴ്ച, നമ്മൾ പുസ്തകം വായിച്ചോ ഇന്റർനെറ്റിൽ കൂടെയൊക്കെ മനസ്സിലാക്കുന്നത് പോലെയല്ല, നേരിട്ട് ആ സ്ഥലങ്ങളിൽ ചെന്ന് അവിടുത്തെ ആളുകളുമായി ഇടപഴകി നമ്മുടെ രാജ്യത്തെ മനസ്സിലാക്കുന്നത് തീർച്ചയായും നമ്മളെ കുറെ കൂടെ വലിയ മനുഷ്യരാക്കും, കുറെ കൂടെ നല്ല മനുഷ്യരാക്കും, കുറെ കൂടെ കാര്യങ്ങളെ ശരിയായ രീതിയിൽ സമീപിക്കാൻ കഴിവുള്ളവരാക്കും. ഇതിനൊക്കെ യാത്ര പോലെ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ അനുഭവങ്ങൾ തരുന്ന മറ്റൊരു സംഗതിയും നമ്മുടെ
ജീവിതത്തിലില്ല. അതുകൊണ്ട് യാത്രകളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. കൂടുതൽ ചെറുപ്പക്കാർ യാത്ര ചെയ്യണം. പക്ഷെ എല്ലാ കാര്യങ്ങളും പരിഗണിച്ച് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ, പ്രത്യേകിച്ച് ട്രാഫിക് നിയമങ്ങളുടെ കാര്യത്തിൽ, റോഡിൽ പാലിക്കേണ്ട മര്യാദകളുടെ കാര്യത്തിലൊക്കെ ശ്രദ്ധിച്ച് നല്ല ഒരു യാത്രാ സംസ്കാരം രൂപപ്പെടുത്തിയെടുക്കാൻ നമ്മുടെ ഈ പുതിയ തലമുറയിലുള്ള ചെറുപ്പക്കാർ ശ്രദ്ധിക്കുകയും നമുക്ക് കൂടുതൽ അനുഭവങ്ങൾ ഇതിൽ കൂടെ നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുകയും ചെയ്യുകയാണ് വേണ്ട കാര്യം, ഏറ്റവും ആവശ്യമായ കാര്യം. എന്തായാലും വളരെയധികം നന്ദി ശ്രീ ബി രാജ്, ഒപ്പം ആർ രാജീവ്. നമസ്തേ കേരളത്തിൽ അതിഥിയായി എത്തിയതിനും ഒപ്പം ഒരുപാട് വിശേഷങ്ങൾ പങ്കുവച്ചതിനും നന്ദി. ക്രൂയിസർ ബൈക്കിൽ യാത്ര ആരംഭിച്ചു. ദിവസം കൊണ്ട് ഇന്ത്യ മുഴുവൻ എല്ലാ സംസ്ഥാനങ്ങളും സഞ്ചരിച്ച് തിരിച്ചു വരിക എന്നുള്ളതായിരുന്നു പരിപാടി. മാപ്പൊക്കെ ഉപയോഗിച്ചിട്ട് പോകേണ്ട സ്ഥലങ്ങൾ, ഡെസ്റ്റിനേഷൻസ്, ഒരു ഡെസ്റ്റിനേഷൻ അടുത്ത ഡെസ്റ്റിനേഷനിലേക്കുള്ള ദൂരം, അപ്പോൾ നമുക്കത് ഓരോ ദിവസവും എത്ര ദൂരം കവർ ചെയ്യാം എന്നുള്ളതൊക്കെ വിശദമായിട്ടൊരു ചാർട്ട് ഉണ്ടായിരുന്നു. നൈറ്റ്